ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷം ഞാൻ അച്ഛനമ്മയും കൂടി യാത്ര പോയി. എവിടേക്കാ പോയി അറിയോ? മൂന്നാർ. ഞങ്ങൾ പോയത് ഞങ്ങളുടെ കാറിലാണ്. ഓണ വഴിക്കുണ്ടല്ലോ, നല്ല രസമായിരുന്നു കാണാൻ. മരങ്ങളും കുറേ വെള്ളച്ചാട്ടം ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടമായി. വെള്ളം മുകളിൽ ഒഴുകി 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 വരികയായിരുന്നു. ഇങ്ങനെ പോണ വഴിക്കൊരു കാഴ്ച കാണാനായിട്ട് എല്ലാവരും കണ്ടോളേത്. ഇതാണ്ടുവാ, രണ്ട് സ്ഥലത്തും കാടായിരുന്നു. അതുകൂടെ ഞങ്ങൾ കാർ ഓടിച്ചു പോയായിരുന്നു. ഓക്കെ, എനിക്കില്ലേ ആന വരുമോന്ന് പേടിയിരുന്നു. പക്ഷെ ആന അതിനില്ല. ഇതുണ്ടു, ഈ കാണാനൊക്കെ തേയിലത്തോട്ടാണ്. ഇവിടൊക്കെ എത്തിയപ്പോൾ നല്ല തണുപ്പായിരുന്നു. ഞങ്ങൾ തണുത്ത് ഉറങ്ങിപ്പോയി. ആദ്യം ബുക്ക് ചെയ്ത റിസോർട്ട് ദേശാടൻ റിസോർട്ടാണ്. അവിടേക്കുള്ള വഴിയാണ് ഈ വഴി. പക്ഷെ കുറച്ച് ഡേഞ്ചറസ് വഴിയാണ്. പക്ഷെ കുഴപ്പമില്ല. ഇത് ഏറ്റവും ഉയരത്തിലുള്ള റിസോർട്ടാണ്. അങ്ങനെ നമ്മൾ പോയി അങ്ങനെ നമ്മൾ പാർക്ക് ചെയ്തു മൂന്നാറിൻ്റെ കാറ്. ഇതാണ് റിസോർട്ട്. ഞങ്ങൾ റിക്ഷയിൽ പോയി ചെക്ക് ചെയ്തു. പാത്രത്തിൽ എല്ലാം യെല്ലോ ആൻഡ് റെഡ് ഫ്ലവേഴ്സ് ഉണ്ട്. നീ നമുക്ക് റൂം കാണാം. പിന്നില്ലേ, ബാൽക്കണി നല്ല വ്യൂ ആയിരുന്നു. എനിക്ക് മാത്രം അവിടെ ഇരുന്നപ്പോൾ തണുത്തു. പിന്നില്ലേ, ബെഡിലുണ്ട് സ്വാനിരിക്കണത്. പിന്നല്ലേ ബാൽക്കണി നോക്കി വല്ല നാന പോലത്തെ എന്തോ സാധനം. പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞത് അത് മലയെണ്ണയാണ് പറഞ്ഞത്. എൻ്റെ അമ്മ ഞങ്ങൾ റൂമിൽ ഓർഡർ ചെയ്തു. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്ലേ ഏരിയയ്ക്ക് പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറച്ചേരം ഞങ്ങൾ അവിടെ കളിച്ചു. സന്ധ്യയ്ക്ക് നല്ല തണുപ്പായി. രാത്രി ഞങ്ങൾ അതുകൂടെയൊക്കെ അങ്ങ് നടന്നു. കഴിച്ച് സുഖമായി ഉറങ്ങി. രാവിലെ എണീച്ചപ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. കോളേജ് കണ്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. എന്നിട്ട് ഞങ്ങൾ അവിടെ ചെക്ക് ഔട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ പുതിയ ടോപ്പ് സ്റ്റേഷനിലേക്ക്. ഇതാണ് മാട്ടുപ്പെട്ടി ഡാം. വഴിയിലേക്ക് കുറഞ്ഞമാല ഇരിക്കണ്ടായിരുന്നു. ഒരു കുറഞ്ഞ ചോളൊക്കെ തിന്നു. കുറഞ്ഞ പായൊക്കെ പറഞ്ഞിട്ടാ പോയെ. പിന്നെ ഞങ്ങൾ എക്കോ പോയിന്റ് പോയി. പിന്നെ അച്ഛാ വിളിച്ചപ്പോൾ തെറിച്ച് വന്നു. പോണ വഴിക്ക് കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് കാഴ്ച കണ്ട് പോയി. പിന്നെ ഞങ്ങൾ നാഷണൽ പാർക്ക് കൂടെ പോയി. കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് യാത്ര. അതുകൊണ്ട് തന്നെ എവിടെ ഇറങ്ങാനുള്ള പാടില്ല. അവർ നെറ്റുണ്ടായിരുന്നു. ചിലപ്പോൾ ഇതിൽ കൂടെ
വൈൽഡ് ആനിമൽസൊക്കെ ക്രോസ് ചെയ്യും. ഞാനങ്ങനെ പേടിച്ചിരിക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒരു അനിമലും കണ്ടില്ല. അങ്ങനെ കാർ ഓടിച്ച് വരുന്നു ഞങ്ങൾ സ്പീഡിൽ. പിന്നെ ഒരു ഏട്ടൻ സ്ട്രോബെറി ഫാം കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുപോയി. ഈശ്വരനാണ് ഏട്ടൻ്റെ പേര്, ഈശ്വരൻ. പോണ വഴിക്ക് കുതിര കടന്ന് ഉരുളോന്ന് അവിടെ കാലൊക്കെ കിട്ടിയിട്ട് ഇരിക്കുക. അപ്പം ഏട്ടൻ ഇത് വികൃത കുതിരയായോണ്ടാണ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്ട്രോബെറി ഫാമിൽ എത്തി. അവിടെ ഒരു ആൻറ്റി എനിക്ക് സ്ട്രോബെറി ടേസ്റ്റൊക്കെ തന്നു. നല്ല യമ്മിയായിരുന്നു. പിന്നെ ഇതൊക്കെ ക്യാബേജിൻ്റെ ചെടിയാണ്. പിന്നെ ഞങ്ങൾ ക്യാബേജും ക്യാരറ്റും പൊട്ടിക്കാൻ പോയി. ദൂരത്തുള്ള ആൻറ്റിയാണ് ഞങ്ങൾക്ക് ക്യാരറ്റ് പൊട്ടിച്ചത്. പിന്നെ ഈശ്വരൻ പറഞ്ഞില്ലേ, ആ ഏറ്റവും വലിയൊരു ക്യാബേജ് പൊട്ടിച്ചെന്നു. അതൊക്കെ തൂക്കി നോക്കി ഞങ്ങൾക്ക് തന്നു. പിന്നെ ഞങ്ങൾ ഒരു സ്ഥലത്തെത്തി. ഈ പോയിന്റിന് നേരത്തെ പിന്നെ ഞങ്ങൾ മാഗി കഴിച്ചു. കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ, നല്ല മഞ്ഞ്. ഞാൻ ക്ഷീണിച്ചിട്ട് ഉറങ്ങിപ്പോയി. ഇപ്പം ഞങ്ങൾ പോകാൻ പർക്കാട്ട് റിസോർട്ടിക്കാണ്. അവിടെ താഴാകുമ്പോഴേക്കും മഴയും മഞ്ഞയും കപ്പി. അവിടെ കുറച്ച് തിരക്കാണ്. കാറൊന്നും പറിക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് പറഞ്ഞ് പാർക്കുള്ള സ്ഥലമൊക്കെ കാണിച്ചു തന്നു. അവിടുത്തെ റിക്ഷ സ്പെഷ്യൽ എല്ലാം നല്ല ഗോൾഡൻ കളറായിരുന്നു. ഇതിലിവിടെ പല പല റൂംസ് ഉണ്ടായിരുന്നു. ഒരു ബുക്കിൽ എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം അവിടെയൊക്കെ നടന്നു. ഇത് നമ്മുടെ റൂമിലുള്ള വഴി. ആ റൂമിൻ്റെ നമ്പർ 4002 ആണ്. റൂം കണ്ടോളൂ. ഇത് കണ്ടുവാ. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും ഫ്രഷായി ഡിന്നർ കഴിക്കാൻ പോയി. എല്ലാ സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ട്. ടേബിളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് യമ്മി ഫുഡായിരുന്നു. കഴിച്ച് ഞങ്ങള് റൂമിൽ പോയി കിടന്നു ഉറങ്ങിയ സുഖമായിട്ട്. പിറ്റേ ദിവസം രാവിലെ അയക്കാണെന്ന് നോക്കിയപ്പോൾ ക്ലൗഡ്സൊക്കെ അടുത്ത് കണ്ടു. അമ്മ ബ്ലാക്ക് ടീ ഉണ്ടാക്കി. എന്നിട്ട് അച്ഛൻ അമ്മി ബ്ലാക്ക് ടീ കുടിച്ചു.
എന്നിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. അവിടെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഫ്രൂട്ടും പിന്നെ ഫുഡും ഉണ്ടായിരുന്നു. നല്ല ഇഷ്ടമായി ബ്രേക്ക്ഫാസ്റ്റ്. അന്ന് നല്ല റെയിനി ഡേ ആയിരുന്നു. ഇത് കണ്ടോ, ഇത് സോളാർ സ്റ്റാർസിൻ്റെ ഫോട്ടോ ഒക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളൊരു ജീപ്പ് സഫാരി പോയിരുന്നു. ഈ ഇവിടുത്തെ റൂമിക്ക് അതാ അവിടെ സ്വിമ്മിങ് പൂളുണ്ട് ആനൊക്കെ വെച്ചിട്ട്. ജീപ്പിന് തോളിയോ എനിക്ക് കുറച്ചുകൂടെ പറയണേ. ഇവിടെ ഒരു വെള്ളച്ചാട്ടൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ മോള് കൂടെ നടന്നു വന്ന് ഫോറസ്റ്റിലെത്തിയ പോലെ ഉണ്ടായിരുന്നു. ഫോറസ്റ്റിലെത്തിയ പോലെ ഇങ്ങനെയുള്ള റൂമിലേക്ക് പോകാൻ പോവാണ്. ഇത് വലിയൊരു കേവാണ്. ഇത് രാജാവിൻ്റെ പോലത്തെ കൊട്ടാരം പോലത്തെ റൂമാണ്. ചുമരൊക്കെ ഗ്ലാസ് ആണ്. നമ്മൾ വരുന്ന വഴി കൂടെ ജീപ്പ് വരുന്നുണ്ട് ബാക്കായിട്ട്. അതാ വരുന്നു ദൂരത്തിന്. ഇതാ വന്നു. അങ്ങനെ നമ്മൾ ഇതിൽ കയറി തിരിച്ചുപോയി. അങ്ങനെ നമുക്ക് അവിടുന്ന് പോവാറായി. അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരായി. നല്ല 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 രസമുള്ള ട്രിപ്പായിരുന്നു. ഇനി വരുമ്പോൾ നമുക്ക് പിന്നെ കാണാം. താങ്ക് യു. അവർക്ക് ട്രിപ്പ് ഇഷ്ടമായ എന്നോട് പറയണേ. ഓക്കെ, ബൈ.